പാർട്ടിയെ ഇത്രമേൽ അവമതിപ്പുണ്ടാക്കും വിധത്തിലുള്ള വിവാദത്തിലേക്ക് തള്ളിയിടുന്ന ഒരാളെ, അതിന് കാരണക്കാരനായ ഒരാളെ എത്ര മൃദുഭാവത്തിൽ സി പി എം കൈകാര്യം ചെയ്യുന്നത്, സി പി എമ്മിന് ചില കാര്യങ്ങൾ ഭയക്കാനുള്ളത് കൊണ്ടാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു വിമർശകർ. അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ. വലതുപക്ഷത്തിൻ്റെ കയ്യിൽ കളിക്കുന്ന പാർട്ടി ശത്രു എന്നൊക്കെ വിളിക്കേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. അത് ഉണ്ടാവുന്നില്ല സി പി എമ്മിൽ നിന്ന് എന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഇനിയും താങ്കളെ അക്കോമഡേറ്റ് ചെയ്യാൻ തക്കവണ്ണം വിശാലമാണ് പാർട്ടി സെറ്റപ്പ് എന്ന് പറയുകൂടി ചെയ്യുകയാണ്. സത്യത്തിൽ മനു ഉയർത്തുന്ന പ്രശ്നങ്ങളുടെ ആഴം സി പി എം ഭയപ്പെടുന്ന ഒന്നാണോ? എൻ്റെ അറിവിൽ തീർച്ചയായും അല്ല നിഷാദ്. കാരണം ഇപ്പോൾ പിന്നെ ശ്രീ ഉമേഷ് ബാബു പറഞ്ഞ ആ ഒരു സിദ്ധാന്തം വെച്ചിട്ടാണെങ്കിൽ കണ്ണൂരുകാരനല്ലാത്ത എനിക്ക് കണ്ണൂരിലെ പ്രശ്നങ്ങൾ മനസ്സിലാവില്ല. പക്ഷേ ശ്രീ കെ സി ഉമേഷ് ബാബു, ഞാൻ കണ്ണൂരിലും ജോലി ചെയ്തിട്ടുള്ള ആളാണ്, മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ. നമ്മൾ ഈ പിന്നെ ഒരു സ്ഥലത്തിൽ ഈ പണ്ട് ശിവസേനയ്ക്ക് എത്തിയിരുന്ന മണ്ണിന്റെ മക്കൾ വാദം പെട്ടെന്ന് തന്നെ മനസ്സിൽ ഇങ്ങനെ തിരയടിച്ച് വന്നുപോയി. ആ പ്രദേശം അറിയൂസ് താങ്കൾ പരാമർശിച്ചത്, താങ്കൾ ദയവായി ഒന്ന് അടങ്ങൂ, ഞാനൊന്ന് പറയട്ടെ സർ, താങ്കൾ ദയവായി ഒന്ന് അടങ്ങൂ, ഞാനൊന്ന് പറയട്ടെ, എന്റെ സമയമല്ല. അതെ, നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ നിങ്ങൾ അങ്ങനെ പറയരുത്. ഞാനീ പറയുന്നത് ജയചന്ദ്രൻ, കെ സി ഉമേഷ് ബാബു താങ്കൾക്ക് കണ്ണൂർ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യാനുള്ള ശേഷിയെ കുറിച്ചല്ല, മറിച്ച് താങ്കൾ പറഞ്ഞതിൽ ചില ഫാക്ച്വൽ എറേഴ്സ് ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു എന്നാണ് അദ്ദേഹം പറയുന്ന കാര്യം. ഓക്കെ, അതവിടെ നിർത്തി നമുക്ക് ബാക്കി പോകാം. അല്ല, ഫാക്ച്വലറാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല എന്നേ. കാരണം എനിക്കറിയാം ഇതിൻ്റെ അകത്ത് എന്താണ് വസ്തുത എന്നുള്ളത്. പിന്നെ ഈ വാട്ട് ഈസ് വാട്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ചർച്ചയിൽ വരുന്നത്. അല്ല, മനസ്സിലാക്കാതെ ഒന്നും വന്നതല്ല, വെറുതെ നിങ്ങൾ വിളിച്ചുകൊണ്ട് ചർച്ചയിൽ വന്നിരുന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന സ്വഭാവം ഒരു ചർച്ചയിലും എനിക്കില്ലെന്നുള്ളത് മിനിമം താങ്കൾക്കെങ്കിലും അറിയുമല്ലോ. പിന്നെ ഇതില് ഈ പ്രശ്നം ഈ ഇതിൻ്റെ അകത്ത് അല്ല, നേരത്തെ മനു തോമസ് ഉന്നയിച്ച വിഷയം സി പി എം ഗൗരവമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ചിലരെയൊക്കെ നടപടി എടുത്തിട്ടുമുണ്ട്. ആ നടപടി എടുത്ത ആൾക്കാരുടെ പേരൊന്ന് ഇപ്പം ഇവിടെ വിശേഷിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത്തരത്തിലുള്ളതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് അത് വിട്ടുകളയുന്നത്. ഇപ്പോൾ മനു തോമസ് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയം വന്നത് ഇന്നലെ ജില്ലാ സെക്രട്ടറിയുടെ വാർത്താസമ്മേളനത്തെക്കുറിച്ച് സുനിലൈസൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവിടെ അവിടെ അവർ ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ചും പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ അത്തരത്തിലൊരു പ്രശ്നമില്ല, കൊട്ടേശം സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് സി പി എം ജില്ലാ സെക്രട്ടറിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് ആ ബോധ്യം ആ സംഘടനയ്ക്കുള്ളതുകൊണ്ടാണ്, വ്യക്തിക്കല്ലല്ലോ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്, ഒരു പാർട്ടിയാണ്. ആ പാർട്ടി അങ്ങനെയല്ല കണ്ണൂർ രാഷ്ട്രീയത്തിൽ അവരുടെ നേതാക്കളെ ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. അത് അതിനേക്കാൾ കുറച്ചുകൂടെ വിശാലമായി സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിക്കുകയും അത്തരത്തിലുള്ള ഒരു പിന്നെ അവമതിപ്പിന് ഇടയാകത്തക്ക വിധത്തിൽ ജയരാജൻ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും വന്നിട്ടില്ല എന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ കഴിഞ്ഞ വർഷം തന്നെ നടന്ന കാര്യങ്ങളായിട്ട് എനിക്കറിയാം. അതൊന്നും അല്ല നമ്മുടെ വിഷയം, വിശദമായ ചർച്ചാ വിഷയങ്ങളിൽ അതൊന്നും വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ആലക്കോട്ടെ പ്രശ്നം പറഞ്ഞല്ലോ, ആലക്കോട്ടെ പ്രശ്നത്തിൽ ആ ഏരിയ സെക്രട്ടറിയെ മാറ്റിയത് എപ്പോഴാണ്? ഏരിയ കോൺഫറൻസിലാണ് മാറ്റിയത്. ഏരിയ കോൺഫറൻസിലാണ് മാറ്റണമെങ്കിൽ പ്രതിനിധികളാണ് തീരുമാനിക്കുന്നത്, പി ജയരാജനല്ല. പി ജയരാജൻ വന്നിട്ട് കയ്യെ പിടിച്ച് തീരുമാനിപ്പിക്കുകയല്ലോ ചെയ്യുന്നത്. വോട്ടിംഗ് ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്നതും കോൺഫറൻസിലെ പ്രതിനിധികളാണ്. ഏരിയ സമ്മേളനത്തിൽ മാറ്റപ്പെട്ട ഒരാളുടെ കാര്യമാണ് പറയുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതുമാണ്, ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ തെറ്റുതിരുത്തൽ രേഖ, ഉമേഷ് ബാബു പറഞ്ഞതിൽ ഒരു ശരിയുള്ള അതാണ്, തെറ്റുതിരുത്തൽ രേഖ സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തതിന് ശേഷം, അതായത് 2022 ഡിസംബറിൽ ചർച്ച ചെയ്തതിന് ശേഷം പിന്നീട് ജില്ലാ ഘടകങ്ങൾ ചർച്ച ചെയ്തല്ലോ, സ്വാഭാവികം കണ്ണൂർ ചർച്ച ചെയ്തു. കണ്ണൂർ ചർച്ച ചെയ്തപ്പോഴേക്ക് ഈ പറയുന്നതുപോലെ അദ്ദേഹം ഉമേഷ് ബാബു സൂചിപ്പിച്ചതുപോലുള്ള ചില വിഷയങ്ങൾ കണ്ണൂർ മേഖലയുമായി ബന്ധപ്പെട്ട് സി പി ഐ എം മാത്രമല്ല സി പി ഐ എമ്മിലെ ചില ആൾക്കാർ കോൺഗ്രസിനോടുകൂടി ചേർന്ന് എന്ന് വരെയാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. ജില്ലാ കമ്മിറ്റി ഈ തെരഞ്ഞെടുത്ത രേഖ ചർച്ച ചെയ്തപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നും അത് പാർട്ടി പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുകയും ആ കാര്യങ്ങളടക്കം പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിക്കുകയും ചെയ്തതായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. ആ കാര്യങ്ങളൊക്കെ സെറ്റിൽഡുമാണ്. അപ്പോഴൊക്കെ ഈ മനു തോമസ് ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് തന്നെ തുടരുന്നുണ്ട്. അദ്ദേഹം പാർട്ടി വിമതനല്ല, വിരുദ്ധനുമല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അദ്ദേഹം നിഷ്ക്രിയനാണ്, പ്രവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള
ചില ഈ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കത്തുകൊണ്ട് മാത്രമാണ് മനസ്സിലാക്കണം എന്ന് ഇപ്പോൾ ശഠിക്കുന്നത്. ആ സാക്ഷ്യം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ എന്നാണ് ഞാൻ ആദ്യം തന്നെ ആദ്യം എൻ്റെ ചർച്ചയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞത്.